हाई गुडर मलयालम स्वागत विशेष क्लास मिस्टेम मिस्टेम आरेशस्तन कवि पेरे गोपालकृष्ण कोलाड़ी अल अदी अति मनोहर നമ്മുടെ കവിതയാണ് എൻ്റെ കേരളം നമ്മുടെ കേരളത്തെ വർണ്ണിച്ചു കൊണ്ടുള്ള കവിതയാണ് കൂട്ടുകാർക്കൊക്കെ ഇഷ്ടായില്ലേ ഇഷ്ടായില്ലേ കൂട്ടുകാരൊക്കെ നല്ല ഈണത്തിൽ മിസ്സിനെ ചൊല്ലി തന്നിട്ടുണ്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരുപാട് പ്രവർത്തനങ്ങളൊക്കെ ചെയ്തു അല്ലേ അപ്പോൾ ആ പ്രവർത്തനങ്ങളൊന്നും നമുക്ക് ചർച്ച ചെയ്യാം മാത്രമല്ല എൻ്റെ കേരളം എന്ന കവിത നമുക്ക് വീണ്ടും വീണ്ടും ഒന്ന് കേട്ടു നോക്കാം എല്ലാവരും തയ്യാറല്ലേ കേട്ടു നോക്കാം എല്ലാവരും തയ്യാറല്ലേ തയ്യാറാണല്ലേ അപ്പോൾ നമുക്ക് കവിത കേട്ടു നോക്കാം ചോലയുമാമണിമേടുംണുപോലെ ചുറ്റും തുള്ളിക്കളിക്കും കടലും കായലും നീലമലയും നീലേ കോരിത്തരിക്കും വയലും പീലി നിവർത്തി നിന്നാടും കൊച്ചുകേരമരതകത്തോപ്പും നീലേ കുളിരൊളിതിങ്ങി എൻ്റെ കേരളം എന്തൊരു ഭംഗി നമ്മുടെ കവിത എഴുതിയത് ഗോപാലകൃഷ്ണൻ കോലാഴി അപ്പോൾ നമുക്കൊന്നുകൂടെ ഒന്ന് കവിത ചൊല്ലി നോക്കാം പാടും പുഴകളും തോടും മോടിക്കൂടും മലരണിക്കാടും പാടും പുഴകളും തോടും മോടിക്കൂടും മലരണിക്കാടും നീലേ കളകളം പാടും കാട്ടുചോലയോ മാമണിമേടും നീലേ കളകളം പാടും കാട്ടുചോലയോ മാമണിമേടും വെള്ളി അരഞ്ഞാണുപോലെ ചുറ്റും തുള്ളിക്കളിക്കും കടലും കായലും നീലമലയും നീലേ കോരിത്തരിക്കും വയലും പീലി നിവർത്തി നിന്നാടും കൊച്ചുകേരമരതകത്തോപ്പും കായലും നീലമലയും നീലേ കോരിത്തരിക്കും വയലും പീലി നിവർത്തി നിന്നാടും കൊച്ചുകേരമരതകത്തോപ്പും നീലേ കുളിരൊളി തിങ്ങി എൻ്റെ കേരളം എന്തൊരു ഭംഗി നീലേ കുളിരൊളി തിങ്ങി എൻ്റെ കേരളം എന്തൊരു ഭംഗി കഴിഞ്ഞ ക്ലാസ്സിൽ മിസ് തന്ന വാക്സ് ഒന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം നാടിനെ സുന്ദരമാക്കുന്നത് എന്തെല്ലാമാണ് നമ്മൾ കവിത നന്നായി വായിച്ചു കവിതയിൽ എന്തെല്ലാമാണ് പറഞ്ഞിട്ടുള്ളത് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട് അപ്പോൾ നാടിനെ സുന്ദരമാക്കുന്നത് എന്തെല്ലാമാണ് എൻ്റെ കൂട്ടുകാർ കവിതയിൽ പലതും കേട്ടിട്ടുണ്ടല്ലേ എന്തൊക്കെയായിരുന്നു അതൊക്കെ നമുക്കൊന്ന് നോക്കാം തോട് പുഴ തെങ്ങിൻ തോപ്പ് ചോല കടൽ കായൽ മല വയൽ അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നാടിനെ സുന്ദരമാക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് തോട് പുഴ ചോല കടൽ കായൽ മല വയൽ വയൽ എന്ന് പറഞ്ഞാൽ പാടം അല്ലേ പിന്നെ തെങ്ങിൻ തോപ്പ് തെങ്ങിൻ തോപ്പുകളാണ് നമ്മുടെ നാടിനെ ഏറ്റവും മനോഹരമാക്കുന്നത് കേരമരതക തോപ്പ് അല്ലേ ഇനി നമുക്ക് അടുത്ത ചോദ്യം എന്താണെന്ന് നോക്കാം വരച്ചു യോജിപ്പിക്കൂ അപ്പോൾ ഇത് വരച്ചു യോജിപ്പിക്കാനുള്ളൊരു പ്രവർത്തനമായിരുന്നു പാടും പീലി നിവർത്തിയാടുന്ന മോടികൂടും മോടികൂടും എന്ന് പറഞ്ഞാൽ എന്താ ഭംഗി കൂട്ടുന്ന അല്ലേ ഭംഗി എന്നാണ് ഉദ്ദേശിച്ചത് മോടി എന്ന് പറഞ്ഞാൽ തുള്ളിക്കളിക്കുന്ന
അപ്പോൾ ഇതിലേതാണ് ചോദിച്ചത് വെച്ചാൽ അത് വരക്കാനായിരുന്നു നമ്മുടെ ചോദ്യം. മലരണിക്കാട്, പൂക്കൾ നിറഞ്ഞ കാട് അല്ലേ. കടൽ, പുഴകൾ, തെങ്ങിൻ തോപ്പ്, ഇതെങ്ങനെയാണ് കൂട്ടുകാരെ ഒന്ന് വരച്ച് യോജിപ്പിക്കുക? നമ്മൾ കവിതയെല്ലാം നന്നായി കേട്ടില്ലേ. അപ്പോൾ പാടും പുഴകൾ, അപ്പോൾ ഏതാണ്? പാടും പുഴകൾ അല്ലേ. പാടും പുഴകൾ, പീലി നിവർത്തിയാടുന്ന തെങ്ങിൻ തോപ്പ്, മോടി കൂടും ഭംഗി കൂട്ടുന്ന മലരണിക്കാട്, തുള്ളിക്കളിക്കുന്ന കടൽ. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ വരച്ച് യോജിപ്പിച്ചത്. നമുക്കിനി അടുത്ത പ്രവർത്തനം എന്തായിരുന്നു നോക്കാം. അടുത്ത പ്രവർത്തനം നിറം നൽകാം എന്നായിരുന്നു അല്ലേ. എന്തൊക്കെയാണ് നിങ്ങൾ ചിത്രത്തിൽ കാണുന്നത്? വലിയൊരു മരം കാണുന്നുണ്ടല്ലേ, ഒരു കൊച്ചു വീട് കാണുന്നുണ്ട്, പിന്നെ തെങ്ങ് കാണുന്നുണ്ടല്ലേ, രണ്ട് പറവകൾ പാറുന്നത് കാണുന്നുണ്ട്, പാറി നടക്കുന്നത് കാണുന്നുണ്ടല്ലേ, പിന്നെ ഒരു പുഴ ഒഴുകുന്നത് കാണുന്നുണ്ട്, ചെറിയ ചെറിയ മരങ്ങളെല്ലാം കാണുന്നുണ്ട്, പിന്നെ വീടിന് ചുറ്റും പൂക്കൾ നിറഞ്ഞെടുക്കുന്ന ചെടികളൊക്കെ കാണുന്നുണ്ട് അല്ലേ, പിന്നെ മലകൾ കാണുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ചിത്രത്തിൽ തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് നിറം നൽകാനായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് നിറം നൽകിയത് കണ്ടാലോ, നമ്മുടെ ക്ലാസ്സിലെ രണ്ട് കൂട്ടുകാർ നിറം നൽകിയതൊന്ന് നമുക്ക് കാണാം. എൻ്റെ കൂട്ടുകാരെല്ലാവരും ചെയ്ത വർക്കുകൾ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയിൽ കളർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത പ്രവർത്തനം എന്താണെന്ന് നോക്കാം. എൻ്റെ കൂട്ടുകാരെല്ലാം കവിത വായിച്ചല്ലോ, എല്ലാവർക്കും കവിത ഇഷ്ടമായില്ലേ. കവിതയുടെ ആശയം മിസ് പറഞ്ഞു തന്നു അല്ലേ. അപ്പോൾ ആശയം മനസ്സിലാക്കി എഴുതാനാണ് ഇന്നത്തെ പ്രവർത്തനം. കവിതയിൽ നിന്ന് കണ്ടെത്തി എഴുതാം. എൻ്റെ നാട്ടിൽ പാട്ട് പാടി ഒഴുകുന്ന പുഴകളും തോടുകളും ഉണ്ട്, ചന്തമുള്ള പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന കാടുകളുണ്ട്. ബാക്കിയുള്ള എല്ലാ വരികളും എൻ്റെ കൂട്ടുകാർ തനിയേ എഴുതണം. താഴെ എന്താണ്? ഇതൊക്കെയുള്ള എൻ്റെ കേരളം എത്ര സുന്ദരമാണെന്ന ആദ്യത്തെ വരിയുടെ ആശയമാണ് എഴുതിയിട്ടുള്ളത്. എൻ്റെ നാട്ടിൽ പാട്ട് പാടി ഒഴുകുന്ന പുഴകളും തോടുകളും ഉണ്ട്, അതായത് പാടും പുഴകളും തോടും, മോടി കൂടും മലരണിക്കാടും. എന്താണ്? എൻ്റെ നാട്ടിൽ പാട്ട് പാടി ഒഴുകുന്ന പുഴകളും തോടുകളും ഉണ്ട്, ചന്തമുള്ള പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന കാടുകളുണ്ട്. അപ്പം അടുത്ത വരി എന്താണെന്ന് നമുക്കൊന്ന് പറഞ്ഞു നോക്കിയാലോ. നീലേ കളകളം പാടും കാട്ടുചോലയൂ മാമണിമേടും എന്ന് പറഞ്ഞാൽ എന്താ? കളകളം പാടിയൊഴുകുന്ന എന്തുണ്ട്? കാട്ടുചോലയുണ്ടല്ലേ. അപ്പോൾ കളകളം എൻ്റെ നാട്ടിൽ കളകളം പാടിയൊഴുകുന്ന കാട്ടുചോലകളുണ്ട്. വെള്ളിയരഞ്ഞാണു പോലെ ചുറ്റും തുള്ളിക്കളിക്കും കടലും. ആ നമ്മുടെ കടൽ, അത് ഈ വെള്ളിയരഞ്ഞാണെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ കടൽ തീരത്തേക്ക് വരുമ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലേ, വെള്ള ഒരു പതയെല്ലാം കെട്ടിയിട്ട് നമ്മുടെ തീരത്ത് ഇങ്ങനെ ചിത്രം വരച്ച പോലെ വരച്ച് പോവുമല്ലേ. വെള്ള പത നമ്മുടെ തീരത്ത് ഇട്ടുകൊണ്ട് നമ്മുടെ തിരമാല പോവുമല്ലേ. അപ്പോൾ തുള്ളിക്കളിച്ച് വരുന്ന നമ്മുടെ തിരമാലയെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എൻ്റെ നാട്ടിൽ വെള്ളിയരഞ്ഞാണം പോലെ ചുറ്റിലും തുള്ളിക്കളിക്കുന്ന കടലുണ്ട്. കായലും നീലമലയും നീളേ കോരിത്തരിക്കും വയലും. പിന്നെ എന്തൊക്കെയുണ്ട് നമ്മുടെ എൻ്റെ നാട്ടിൽ? എൻ്റെ നാട്ടിൽ കായലും നീലമലകളും പിന്നെ കോരിത്തരിക്കുന്ന വയൽ, കോരിത്തരിക്കുന്ന തണുപ്പ് അല്ലേ, കോരിത്തരിക്കുന്ന വയലുകളുണ്ട്. പീലി നിവർത്തി നിന്നാടും കൊച്ചുകേര മരതകത്തോപ്പും. എൻ്റെ നാട്ടിൽ പീലി നിവർത്തിയാടുന്ന തെങ്ങി തോപ്പുകളുണ്ട് അല്ലേ. പീലി നിവർത്തി ആടുന്നാന്ന് കവി എന്താ ഉദ്ദേശിച്ചത്? ഓല അല്ലേ. പീലി നിവർത്തിയാടുന്ന അല്ലേ, മയിലിനെ പോലെ പീലി നിവർത്തിയാടുന്ന തെങ്ങിൻ തോപ്പുകളുണ്ടല്ലേ. കേര മരതക തോപ്പ് പറഞ്ഞാൽ എന്താ? തെങ്ങിൻ തോപ്പ് അല്ലേ. അടുത്ത വരി എന്താണ്? നീളേ കുളിരൊളി തിങ്ങി
എൻ്റെ കേരളമെന്തൊരു ഭംഗി. ഈ പറഞ്ഞ കാഴ്ചകളൊക്കെ വെച്ചിട്ട് നമ്മുടെ കേരളം എന്തൊരു ഭംഗിയാണെന്നാണ് നമ്മുടെ കവി പറയുന്നത്. അതിൻ്റെ ആശയം നമുക്ക് നമ്മുടെ വർക്ക്ഷീറ്റിൽ തന്നിട്ടുണ്ടല്ലേ. അപ്പോൾ ഇന്നത്തെ വർക്ക് ഇതാണ്. എൻ്റെ കൂട്ടുകാരെല്ലാം നന്നായി കവിതയുടെ ആശയം മനസ്സിലാക്കി എഴുതണം. എല്ലാവരും തയ്യാറല്ലേ? തയ്യാറാണല്ലേ, നല്ല കുട്ടികളാണ്. നമുക്കൊന്നുകൂടെ കവിത ചൊല്ലിക്കൊണ്ട് ഇന്നത്തെ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ എല്ലാവരും മിസ്സിൻ്റെ കൂടെ ചെല്ലണം കേട്ടോ. പാടും പുഴകളും തോടും മോടിക്കൂടും മലരണിക്കാടും നീലേ കളകളം പാടും കാട്ടുചോലയൂ മാമണിമേടും വെള്ളിയരഞ്ഞാണു പോലെ ചുറ്റും തുള്ളിക്കളിക്കും കടലും കായലും നീലമലയും നീളേ കോരിത്തരിക്കും വയലും പീലി നിവർത്തി നിന്നാടും കൊച്ചുകേരമരതകത്തോപ്പും നീളേ കുളിരൊളി തിങ്ങി എൻ്റെ കേരളമെന്തൊരു ഭംഗി. നീളേ കുളിരൊളി തിങ്ങി എൻ്റെ കേരളമെന്തൊരു ഭംഗി.